നല്ലോണം എരിഞ്ഞു പുകഞ്ഞ് കണ്ണുകൂടെ വെള്ളം വരുന്ന ചിക്കൻ ഫ്രൈ ആണ് ഈ കോരിയിടുന്നത്. ഇതാണ് മക്കളെ വീഞ്ഞം സ്റ്റൈൽ ചിക്കൻ ഫ്രൈ. വീഞ്ഞത്താണുള്ളത്. വീഞ്ഞം സ്റ്റൈൽ ചിക്കൻ ഫ്രൈക്ക് ഫേമസ് ആയിട്ടുള്ള അഫ്സൽ ഹോട്ടലിൽ കയറി ചെല്ലുമ്പോൾ തന്നെ രണ്ട് വലിയ ചീനച്ചട്ടിയിൽ ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. ഒരു വലിയ ചെമ്പിൽ മസാല തേച്ച ചിക്കനും സൈഡിലുണ്ട്. ഈ ചിക്കൻ ഫ്രൈയിലേക്ക് ഇവരിടുന്ന ഈ സ്പെഷ്യൽ മസാലക്കൂട്ടാണ് ഇവിടുത്തെ താരം. പച്ചമുളകും കരിവേപ്പിലയും കാന്താരിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഗ്രാമ്പും പട്ടയൊക്കെ ഇട്ട നല്ല എരിവുള്ള മസാല ആ ചിക്കൻ ഫ്രൈന്റെ മുകളിലോട്ട് ഈ പൊരിച്ചെടുത്ത മസാലയും കൂടി ഇട്ടിട്ടാണ് സെർവ് ചെയ്യുന്നത്. ഒരു പീസ് ചിക്കനും ആ കുറച്ച് മസാലയും കൂടി പൊറാട്ടയിൽ മിക്സ് ചെയ്ത് അടിക്കുന്നതാണ് കോമ്പിനേഷൻ. അപ്പോൾ നല്ല എരിവുള്ള ഐറ്റാണ്. സ്പൈസി ലവേഴ്സിനൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും.